നമസ്കാരം. വിഎം പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനത്തിലും ഉത്സവത്തിലും ഇത്തവണ അണിനിരന്ന കരിവീരന്മാർ മികച്ചത് തന്നെ. ഏഴര പൊന്നാന ദിവസവും ആറാട്ട് ദിവസവും ഏറ്റുമാനൂരപ്പൻ്റെ തിടമ്പെടുത്തത് ഗുരുവായൂർ നന്ദനും ബാക്കി ദിവസങ്ങളിൽ മുല്ലയ്ക്കൽ ബാലകൃഷ്ണനുമാണ്. നടയ്ക്കൽ ഉണ്ണികൃഷ്ണൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, പല്ലാട്ട് ബ്രഹ്മദത്തൻ, ഉഷശ്രീ ദുർഗാപ്രസാദ് തുടങ്ങിയ കരിവീരന്മാരും ഉത്സവത്തിൻ്റെ ഭാഗമായി. ആദ്യമായി ക്ഷേത്രത്തിലെത്തിയ മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ എന്ന കൊമ്പൻ തന്നെയായിരുന്നു ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രം. തിടമ്പെടുത്ത് ബാലകൃഷ്ണൻ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഏഴര പൊന്നാന ദർശനത്തിന് തൊട്ടു മുൻപത്തെ ദിവസം അഞ്ചാനകൾ അണിനിരന്ന് നടന്ന എഴുന്നള്ളിപ്പിൽ മുല്ലയ്ക്കൽ ബാലകൃഷ്ണനാണ് തിടമ്പെടുത്തിരുന്നത്. ഇടത്തെ കൂട്ടായി കാഞ്ഞിരക്കാട്ട് ശേഖരനും നടയ്ക്കൽ ഉണ്ണികൃഷ്ണനും, വലത്തെ കൂട്ട് പല്ലാട്ട് ബ്രഹ്മദത്തനും ഉഷശ്രീ ദുർഗാപ്രസാദും, ബാലകൃഷ്ണനും ഇടതുവശത്തു നിന്ന ശേഖരനും ഉണ്ണികൃഷ്ണനും കൊമ്പിൻ്റെ കാര്യത്തിൽ ഒന്നിനൊന്നു മെച്ചം. നിരയിൽ നിൽക്കുന്ന ആനകളെ കാണുന്ന ആരും ഇവരുടെ കൊമ്പിൽ ഒന്ന് നോക്കിപ്പോകും. ആരുടെ കൊമ്പാണ് മികച്ചതെന്ന് വെറുതെ മനസ്സിലെങ്കിലും ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കും. ബാലകൃഷ്ണനും ശേഖരനും നാടനാനകളാണ്. ബാലകൃഷ്ണൻ കോടനാട് കൂട്ടിലെയും ശേഖരൻ കോന്നിക്കൂട്ടിലെയും ആനയായിരുന്നു. നടയ്ക്കൽ ഉണ്ണികൃഷ്ണൻ കർണാടകത്തിൽ നിന്ന് എത്തിയ ആനയാണ്. വഴക്കാളി എന്ന് പ്രവൃത്തി കൊണ്ട് മുൻപ് തെളിയിക്കുകയും ഇപ്പോൾ ശാന്തനുമായ ബാലകൃഷ്ണൻ അഴകിൻ്റെ കാര്യത്തിൽ ആരുടെയും മനമിളക്കും. അഴകാർന്ന കറുത്ത ഉടലും നീണ്ടുവളഞ്ഞ ലക്ഷണമൊത്ത കൊമ്പും ആരെയും ആകർഷിക്കുന്നതാണ്. ഭംഗിയുള്ള, ആരും നോക്കി നിന്നു പോകുന്ന കൊമ്പ് തന്നെയാണ് ബാല എന്ന് വിളിക്കുന്ന ബാലകൃഷ്ണൻ്റേത്. കൃത്യമായ ഷേപ്പിൽ ലക്ഷണ തികവിലാണ് കൊമ്പിൻ്റെ വളവ് ഉണ്ടായിരിക്കുന്നത്. പൂവാലൻ എന്ന് വിളിപ്പേരുള്ള കാഞ്ഞിരക്കാട്ട് ശേഖരൻ്റെ കൊമ്പും അതിഗംഭീരമാണ്. ഐരാവതത്തിൻ്റെ മോഡലിലുള്ള നാൽക്കൊമ്പ് ആനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ശരീരത്തിനൊത്ത വണ്ണം കൊമ്പിനുള്ളതും ആനയുടെയും കൊമ്പിൻ്റെയും ഭംഗി വർദ്ധിപ്പിക്കുന്നു. നാൽക്കൊമ്പിനെ പറ്റി പറയുന്നത് ഒറ്റ നോട്ടത്തിൽ രണ്ട് കൊമ്പായി തോന്നുമെങ്കിലും നാല് കൊമ്പിൻ്റെ സംഗമമാണിതെന്നാണ്. സിനിമാ താരം ബാബു നമ്പൂതിരിയുടെ ഉടമസ്ഥയിലുള്ള കാഞ്ഞിരക്കാട്ട് ശേഖരൻ ഉയരത്തിലും ലക്ഷണത്തിലും കേമൻ തന്നെയാണ്. പേരെടുത്ത സിനിമാ താരമായ ക്യാമറയ്ക്ക് മുന്നിൽ കൃത്യമായി അഭിനയിക്കുന്ന നടയ്ക്കൽ ഉണ്ണികൃഷ്ണൻ്റെ കീഴ്ക്കൊമ്പിനാണ് കൂട്ടത്തിൽ ഏറ്റവും നീളമുള്ളത്. മുറിക്കാൻ സമയം കഴിഞ്ഞ കൊമ്പ് ഒരു സിനിമയുടെ കണ്ടിന്യൂറ്റി സീൻ എടുക്കാൻ ഉള്ളതുകൊണ്ടാണ് മുറിക്കാതിരിക്കുന്നത്. ഹാത്തി മേരാ സാത്തി, അജഗജാന്തരം എന്നീ സിനിമകളിൽ മികച്ച പ്രകടനമാണ് ഉണ്ണികൃഷ്ണൻ നടത്തിയിട്ടുള്ളത്. ആനയുടെ കൊമ്പ് തന്നെയാണ് ഈ സിനിമകളിലെ ഹൈലൈറ്റ്. രണ്ട് സിനിമകളിലും കൊമ്പിൽ തൂങ്ങിയുള്ള സംഘട്ടനം തന്നെയുണ്ട്. പല്ലാട്ട് ബ്രഹ്മദത്തിൻ്റെ കൊമ്പ് ഭംഗിയുള്ളതാണ്. നല്ല വണ്ണമുള്ള കൊമ്പ് മുല്ലമുട്ടിൻ്റെ ഷേപ്പിലാണ് മുറിച്ചിരിക്കുന്നത്. ഉഷശ്രീ ദുർഗാപ്രസാദിൻ്റെ നീളമുള്ള കൊമ്പാണ്. ഈ കീഴ്ക്കൊമ്പ് തന്നെയാണ് ആനയുടെ മുഖ്യ ആകർഷണം. Thank you.
ഈ ഗജവീരന്മാരിൽ ആരുടെ കൊമ്പാണ് മികച്ചതെന്ന് ചോദിച്ചാൽ ഓരോ ആനയുടെ കൊമ്പിനും അതിൻ്റെതായ സൗന്ദര്യമുണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. കൊമ്പഴകിൻ്റെ വമ്പന്മാർ തന്നെയാണ് ഈ ഗജശ്രേഷ്ഠന്മാർ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ VM പ്രദീപ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.